Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Hare Rama, Rama, Rama Rama, Hare Hare, Hare Hare Krishna, Krishna, Krishna Krishna, Hare Hare, Rama Rama, Hare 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 Rama, Krishna, Hare Rama, Rama Rama, Hare Hare, Hare Hare Rama, Krishna, Rama Hare Rama, Krishna, Rama Krishna Hare Krishna, Hare Hare Hare, Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama Rama, Rama. Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Krishna. Hare Krishna, Pranama Mataji. Hare Krishna, Pranam Mataji. Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Ajnana Timirandasya Jnanam Yena Tasmai Sri Gurave Namah. Namo Vishnu Padaya Krishna Preshtaya Pudale Srimade Bhaktivedanta Swamini Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschati Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna ശ്രീ രാഘവ ടെമ്പിൾ ഫോർ മാംഗ്ലൂരിന്റെ ഭക്താമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. Hare ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവരും കയറിയിട്ടുണ്ടല്ലോ അല്ലെ? പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. കയറി. ഓക്കെ. മറ്റേ ഗ്രൂപ്പിലില്ല, അവിടെ ഉള്ളവരെല്ലാം പറഞ്ഞു. ഞാൻ ഇവിടെ നോക്കിയപ്പോ ബിന്ദു ചോദിച്ചത് മാതാജിയിൽ അത് മ്യൂട്ട് ചെയ്തിരിക്കുക. ഞാൻ കുറെ വർഷം പറഞ്ഞിട്ട് ബിന്ദു മാതാജി കേൾക്കണ്ടായില്ല. മ്യൂട്ട് ചെയ്തിട്ട് എവിടെയോ പോയി. നോക്കിയപ്പോ ബിന്ദു മാതാജി മാത്രമേ ബാക്കി എല്ലാവരും പോകുന്നു. അവര് കേട്ടു ഞാൻ പറഞ്ഞത്. ബിന്ദു മാതാജി കേൾക്കണ്ടായില്ല. ഞാൻ അതിന്റെ ഇടയ്ക്ക് മോൻ വിളിച്ചപ്പം പുറത്തോട്ട് ഉറങ്ങി. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അധ്യായം 15 അധ്യായം നമ്മളിന്ന് എടുക്കാനുള്ളത്. നമുക്ക് അധ്യായം 15 നോക്കാം. 15 അധ്യായം ഏത് ഭക്തിയാണ് ഇപ്പൊ നടക്കുന്നത്? നമ്മുടെ ഏത് ഭക്തിയാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഏത് ഭക്തിയാണ്? ഏത് ഭക്തിയാ? ഭക്തിപരമായ യോഗ്യതകൾ. ഇത് ഈ ഭാഗത്തിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇത് ഏതിലാ വരുന്നത്? വൈദിക അല്ല, വൈദ്യ സാധന ഭക്തി. വൈദ്യ സാധന ഭക്തി അതാണ് നമ്മൾ പറയുന്നത്. അപ്പോ 15 അധ്യായം സ്വാത്മചോദിതമായ ഭക്തിത സേവനം. സ്വാത്മചോദിതമായ ഭക്തിത സേവനം എന്ന് വെച്ചാല്, സ്വാത്മചോദം വെച്ചാൽ നമ്മൾ ആരും പറയാതെ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന സേവനങ്ങൾ, ഭക്തിത സേവനങ്ങളാണെന്ന് പറയുന്നത്. സ്വാത്മചോദിതമായ ഭക്തിത സേവനം എന്ന് പറയുന്നത് അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്നത്, നമുക്ക് ആരും പറയാതെ തന്നെ നമ്മുടെ ഉള്ളില് സ്വാഭാവികമായിട്ടുണ്ടാകുന്നതിനെയാണ് എന്ത് പറയുന്നത്? സ്വാത്മചോദിതമായ ഭക്തി സേവനം എന്ന് ആരും പറയണ്ട, നമ്മുടെ ഉള്ളിൽ തന്നെത്താൻ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതിന് ഉദാഹരണം നമുക്ക് ആരെ പറയാം? വൃന്ദാവനത്തിലുള്ളവര്. അവരിലാണ് എന്ത് കാണുന്നത്? ഈ സ്വാത്മചോദിതമായിട്ടുള്ള ഭക്തിയുത സേവനം കാണുന്നത് വൃന്ദാവനത്തിലുള്ളവരിലാണ്. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശില പ്രഭുപാദിക്ക് ജയ്. വൃന്ദാവനവാസികൾ കൃഷ്ണനുമായി ബന്ധപ്പെട്ട് സ്വാത്മചോദിതമായ ഭക്തിയുത സേവനത്തിനെ രാഗാനുഗം എന്ന് വിളിക്കുന്നു. രാഗാനുഗം അല്ല, രാഗാത്മികമാണത് കേട്ടോ.
ബുക്കിൽ തിരുത്തിക്കോളൂ. ആ രാഗാനുഗമല്ല അവിടെ വേണ്ടത്, രാഗാത്മികം എന്നാണ്. ബുക്കുള്ളവര് തിരുത്താം. രാഗാനുഗം എന്നല്ല അവിടെ വേണ്ടത്, രാഗാത്മികം എന്നാണ് വിളിക്കുന്നത്. ഉദാഹരണം, കൃഷ്ണനുമൊത്ത് കളിയാടാൻ ഈ ഇടയ കുട്ടികൾ നിയാമക തത്വങ്ങളുടെ എല്ലാ പരീക്ഷകളും പൂർവ്വജന്മങ്ങളിൽ ഇവർ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഫലമായി കൃഷ്ണന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയിലേക്ക് അവർ ഉയർത്തപ്പെട്ടു കഴിഞ്ഞു. അവരുടെ പരാപേക്ഷ കൂടാതെയുള്ള ഈ മനോഭാവത്തെയാണ് എന്ത് പറയുന്നത്, രാഗാത്മികം എന്ന് പറയുന്നത്. അതിനാണ് എന്ത് പറയുന്നത്, രാഗാത്മികം. അതായത് ആരും നമ്മളെ നിർബന്ധിച്ച് ചെയ്യല്ല, നമ്മുടെ ഉള്ളില് സ്വമേധയാ തന്നെത്താനെ നമുക്ക് ഉണ്ടാകുക ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് തോന്നാണ് എന്ത്, രാഗാത്മികം എന്ന് പറയുന്നത്. രാഗാനുഗം എന്ന് വെച്ചാൽ നമുക്കറിയാം. രാഗാനുഗം എന്ന് പറയുന്നത് ഒരു ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്ത് പതുക്കെ പതുക്കെ ഭക്തിയിലേക്ക് വരുന്നതാണ് എന്ത്. അവിടെ നമുക്ക് എന്ത് വരുന്നുണ്ട്, പ്രചോദനം. ഒരാള് നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് ഭക്തിയിലേക്ക് അല്ല നമ്മളെ. അപ്പൊ അതുകൊണ്ട് അതിന് രാഗാനുഗം എന്ന് പറഞ്ഞു. ഇത് രാഗാത്മികമാണിത്, സ്വമേധയാ തന്നെ സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനം. അതിന് നമ്മൾ എന്താ പറയാ, രാഗാത്മികം എന്നാണ് പറയുന്നത്. ബുക്കിലെ മിസ്റ്റേക്ക് ആണത്, തെറ്റാണ്. രാഗാനുഗം എന്നാണ് ഇരിക്കുന്നത്, രാഗാത്മികം എന്നാണ് ഇവിടെ. രൂപഗോസ്വാമി സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായ അഭിവാഞ്ചിയോടെ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോഴുള്ള ആത്മചോദിതമായ ആകർഷണമായിട്ടാണ് രാഗാത്മിക ഭക്തിയെ നിർവചിച്ചത്. അപ്പൊ രാഗാനുഗം ഒക്കെ രാഗാത്മികമാണ്. ഇപ്പൊ രൂപഗോസ്വാമി സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായ അഭിവാഞ്ചയോടെ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോഴുള്ള ആത്മപ്രചോദിതമായ ആകർഷണമായിട്ടാണ് എന്തിനെ പറയുന്നത്, രാഗാത്മിക ഭക്തിയെ നിർവചിച്ചിരിക്കുന്നത്. ചൈതന്യ ചരിതാമൃത മധ്യലീല ചൈതന്യ ചരിതാമൃത മധ്യലീല 22:149 വൃന്ദാവനവാസികൾ സഹജമായ ഭക്തിയുടെ സേവനത്താൽ കൃഷ്ണനോട് ബന്ധിതരാണ്. രാഗാത്മിക ഭക്തി എന്ന് വിളിക്കപ്പെടുന്ന അത്തരം നൈസർഗിക ഭക്തിയുത സേവനത്തോട് മറ്റൊന്നിനെയും താരതമ്യപ്പെടുത്താനാവില്ല. ഒരു ഭക്തൻ വൃന്ദാവനത്തിലെ ഭക്തരുടെ കാലടികൾ പിന്തുടരുമ്പോൾ ആ ഭക്തിയെ രാഗാനുഗ ഭക്തി എന്ന് വിളിക്കുന്നു. അപ്പൊ വൃന്ദാവനവാസികളുടെ കാലടിപ്പാടുകള് പിന്തുടരുമ്പോൾ അതിന് നമ്മൾ എന്ത് പറയും, രാഗാത്മിക ഭക്തി എന്നാണ് പറയുന്നത്. അപ്പൊ വൃന്ദാവനവാസികളുടെ പിന്തുടരുമ്പോൾ നമ്മൾ അതിനെന്ത് പറയും, രാഗാനുഗം എന്ന് പറയും. വൃന്ദാവനവാസികൾ എങ്ങനെയാണ്, സ്വാത്മചോദിതമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അവരെ രാഗാത്മിക എന്ന് പറയും, ഇവര് രാഗാനുഗം. അവരെ പിന്തുടരുന്നവര് രാഗാനുഗം. ചൈതന്യ ചരിതാമൃത മധ്യലീല 22:153 ഭഗവാന്റെ ഒരു നിത്യപാർഷദൻ അനുഷ്ഠിക്കുന്ന സേവനത്താൽ ഒരു ഉന്നത ഭക്തൻ ആകർഷിക്കപ്പെടുന്നു. ഈ ആസക്തിയെ നൈസർഗിക രതി എന്ന് വിളിക്കുന്നു. സാങ്കേതികമായി ഇതിനെ സ്വരൂപ ഉപലബ്ധി എന്നാണ് വിളിക്കുന്നത്. ഈ തലം ആരംഭത്തിൽ തന്നെ നേടാൻ കഴിയില്ല. ആരംഭത്തിൽ കർശനമായും ശാസ്ത്രങ്ങളും ആധ്യാത്മിക ഗുരുവും മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥാപിത തത്വങ്ങൾക്കനുസരിച്ച് സേവനം അനുഷ്ഠിക്കണം. വൈദിഭക്തി പ്രക്രിയയിലൂടെ തുടർച്ചയായി സേവനം ചെയ്യുന്നതിലൂടെ ഒരുവന്റെ സ്വാഭാവികമായ പ്രേമപ്രവണത ക്രമാനുഗതമായി ഉണരും. അതിനെ നൈസർഗികമായ ആകർഷണം അഥവാ രാഗാനുഗ ഭക്തി എന്ന് വിളിക്കുന്നു. കൂടെ ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ പറയുന്നത്, ഭഗവാന്റെ ഒരു നിത്യപാർഷദൻ അനുഷ്ഠിക്കുന്ന സേവനത്തില് ഒരു ഉന്നത ഭക്തൻ ആകർഷിക്കപ്പെടും. ആ ആസക്തിയെ എന്ത് പറയും, നൈസർഗികമായിട്ടുള്ള രതി എന്ന് പറയും. അപ്പൊ ഭഗവാന്റെ ഒരു നിത്യപാർഷദൻ അനുഷ്ഠിക്കുന്ന സേവനത്തിൽ ഒരു ഉന്നത ഭക്തൻ ആകർഷിക്കപ്പെടുമ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യും, നൈസർഗികമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള രതി എന്ന് വിളിക്കും. സാങ്കേതികമായിട്ട് ഇതിനെന്താ പറയാ, സ്വരൂപോപലബ്ധി എന്നാണ് പറയുന്നത്. ഈ തലം ആരംഭത്തിൽ നേടാൻ നമുക്ക് സാധിക്കില്ല. അതെങ്ങനെയാണ് നേടാൻ സാധിക്കുന്നത്, ഒരു എന്താ പറയാ, ശാസ്ത്രങ്ങളും ആധ്യാത്മിക ഗുരു മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥാപിത തത്വങ്ങൾക്കനുസരിച്ച് വേണം അത്തരത്തിൽ സേവനം അനുഷ്ഠിക്കാനായിട്ട്. വൈദിഭക്തിയുടെ പ്രക്രിയയിലൂടെ തുടർച്ചയായി സേവനം ചെയ്യുന്നതിലൂടെ ഒരുവന്റെ സ്വാഭാവികമായ പ്രേമപ്രവണത ക്രമാനുഗതമായിട്ട് ഉണർന്നു വരും. അപ്പൊ വൈദ്യസാധന ഭക്തിയിലൂടെ സേവനം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് വരും, ആ പ്രേമപ്രവണത ഭക്തൻ ഉയർന്നു വരും. അതിനെ നൈസർഗികമായ ആകർഷണം അഥവാ രാഗാനുഗ ഭക്തി എന്ന് പറയും. അപ്പൊ രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞാല് വൃന്ദാവനവാസികളുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നതിനാണ് എന്ന് പറയാ രാഗാനുഗ ഭക്തി എന്ന് പറയാം. നൈസർഗികമായ ആകർഷണം, അത്
സ്വമേധയാ തന്നെ വരുന്നതാണ്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:154 രാഗാത്മക ഭക്തിയുടെ സേവനം വ്രജവാസികളാൽ സുവ്യക്തമായി പ്രദർശിപ്പിക്കപ്പെട്ടു. അവരുടെ ഭക്തിയുടെ സേവനമായി യോജിക്കുന്ന രാഗാത്മക ഭക്തിയുടെ സേവനത്തെ രാഗാനുഗ ഭക്തി എന്ന് വിളിക്കുന്നു. രാഗാത്മക ഭക്തിയുടെ സേവനം വ്രജവാസികളാൽ സുവ്യക്തമായി പ്രദർശിപ്പിക്കപ്പെട്ടു. രാഗാത്മക ഭക്തി വ്രജവാസികളിലാണ് കാണുന്നത്. അത് സുവ്യക്തമായിട്ട് പ്രദർശിപ്പിക്കപ്പെട്ടു. അവരുടെ ഭക്തിയുടെ സേവനമായി യോജിക്കുന്ന രാഗാത്മക ഭക്തിയുടെ സേവനത്തെ രാഗാനുഗ ഭക്തി എന്ന് വിളിക്കുന്നു. അപ്പോ ഇവരുടെ ഭക്തിയുടെ സേവനമായിട്ട് യോജിക്കുന്ന രാഗാത്മക ഭക്തിയുടെ സേവനത്തെയാണ് വിളിക്കുന്നത് രാഗാനുഗ ഭക്തി എന്ന് വിളിക്കുന്നത്. കാരണം നമ്മൾ പറഞ്ഞു രാഗാനുഗ ഭക്തി വെച്ചാൽ ഇവരെ പിന്തുടരുന്നവരാണ് രാഗാനുഗ ഭക്തന്മാര്. ചൈതന്യ ചരിതാമൃതം മധ്യലീല 22:156-157 ഈ രാഗാനുഗ ഭക്തി 2 രീതികളിലൂടെ നിർവഹിക്കാം. ഒന്ന് ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും. ആത്മസാക്ഷാത്കാരം കൈവരിക്കുമ്പോൾ ഉന്നത ഭക്തൻ ബാഹ്യമായി സാധക ഭക്തനെ പോലെ ഇരിക്കുകയും ശാസ്ത്രാനുശാസനങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും ശ്രവണ കീർത്തനങ്ങൾ. പക്ഷേ മനസ്സിനുള്ളിൽ തന്റെ മൗലികവും സാക്ഷാത്കൃതവുമായ തലത്തിൽ അയാൾ വൃന്ദാവന കൃഷ്ണനെ പ്രത്യേക ഭാവത്തിൽ സേവിക്കുന്നു. അയാൾ ദിവസം 24 മണിക്കൂറും രാത്രിയും പകലും കൃഷ്ണനെ സേവിക്കുന്നു. അപ്പൊ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് ഈ രാഗാനുഗ ഭക്തി 2 രീതിയിൽ പറയാം. ഒന്ന് ബാഹ്യമായിട്ടും രണ്ടാമത്തെ ആന്തരികമായിട്ടും. ആത്മസാക്ഷാത്കാരം കൈവരിക്കുമ്പോൾ ഉന്നത ഭക്തൻ ബാഹ്യമായിട്ട് സാധന ഭക്തനെ പോലെ ഇരിക്കും. ശാസ്ത്രങ്ങൾക്കനുസരിച്ച് നിർവഹിക്കുകയും ചെയ്യും. എങ്ങനെയാണെങ്കിൽ ബാഹ്യമായിട്ട് സാധന ഭക്തനെ പോലെ ഇരിക്കുന്നത് ആത്മസാക്ഷാത്കാരം കൈവരിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രവണ കീർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ മനസ്സിനുള്ളിൽ എന്താണ്? തന്റെ മൗലികവും സാക്ഷാത്കൃതമായ തലത്തിൽ അയാൾ വൃന്ദാവന കൃഷ്ണനെ പ്രത്യേക ഭാവത്തിൽ സേവിക്കും. മനസ്സിനുള്ളില് ആ ഭഗവാനെ പ്രത്യേക ഭാവത്തിലാണ് സേവിക്കുന്നത്. അയാൾ ദിവസം 24 മണിക്കൂറും രാത്രിയും പകലും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ സേവിച്ചുകൊണ്ടേയിരിക്കും. നാരദ മഹർഷി യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നതാണ് ഭാഗവതം 7-ാം സ്കന്ധം 1-ാം അധ്യായം 30-ാം ശ്ലോകത്തിൽ. രാജൻ ആദ്യം ഐന്ദ്രിയമായ സുഖഭോഗകാംക്ഷ, ഭഗവാനോടുള്ള അസൂയ, ഭഗവാനിലുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം എന്നീ കാരണങ്ങളാൽ ഭഗവാനിൽ ആകർഷകരാകുന്ന ഭക്തന്മാർ അനേകമുണ്ട്. ഇപ്പൊ ഭഗവാനോട് ആകർഷകരാകുന്ന ഭക്തന്മാർ എങ്ങനെയാണ്? ഇന്ദ്രിയമായിട്ടുള്ള സുഖകാംക്ഷ കൊണ്ട്, ഭഗവാനോടുള്ള അസൂയ കൊണ്ട്, ഭഗവാനോടുള്ള ഭയം കൊണ്ട്, പിന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള ആഗ്രഹം കൊണ്ട്. അങ്ങനെ ഭഗവാനിൽ ആകർഷകരാകുന്ന ഭക്തന്മാര് കുറേയുണ്ട്. അതൊക്കെ ഗോപികമാര്. ഭോഗാകർഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സ്വാത്മചോദിതമായ പ്രേമമാണ് ആരില്? ഗോപികമാരില്. കംസൻ ഭയം കൊണ്ട്, ശിശുപാലൻ അസൂയ കൊണ്ടും, യദുവംശത്തിലെ അനന്തരഗാമികൾ എന്താണ്? ബന്ധുത്വം. ഭഗവാന്റെ ബന്ധുക്കളാണ് ആര്? യദുവംശത്തിലുള്ളവരൊക്കെ. ഭഗവാന്റെ കുലമാണ് യദുകുലം. അപ്പൊ യദുകുലത്തിലുള്ളവരെല്ലാം ഭഗവാന്റെ ബന്ധുക്കളാണ്. ഗോപികമാർക്ക് ഭഗവാന് നേരുണ്ടായ ആകർഷണം എന്താണ്? യദുക്കൾക്ക് അദ്ദേഹത്തിനോടുണ്ടായ സ്നേഹം സ്വാത്മചോദിതവും അഥവാ രാഗാനുഗമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗോപികമാർക്ക് ഭഗവാന് നേരെയുണ്ടായ ആകർഷണം, അതുപോലെ തന്നെ യദുക്കൾക്ക് ഭഗവാനോടുണ്ടായ സ്നേഹം അത് സ്വാത്മചോദിതമായിട്ടുള്ളതാണ്. സ്വന്തം ആത്മാവിൽ നിന്ന് വരുന്നതാണത്. അതിനാണ് നമ്മൾ എന്ന് പറഞ്ഞത് രാഗാത്മികം എന്ന് പറയുന്നത്. എന്നാൽ ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ കംസനും അസൂയ മൂലം ശിശുപാലനും തോന്നിയ ആകർഷണം എന്തെല്ലാം? ഭക്തിയുടെ സേവനമായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ മനോഭാവം എന്തല്ല? ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളതല്ല അവരുടെ മനോഭാവം എന്ന് പറയുന്നത്. കംസനും ഗോപികമാർക്കും എങ്ങനെ ഒരേ ലക്ഷ്യം സ്ഥാനം ലഭിക്കും? അപ്പൊ നമ്മൾ അടുത്ത സംശയമാണ്, ഗോപികമാരെന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പ് ഭക്തിയിലുള്ളവരാണ്. പിന്നെ കംസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ ശത്രുവായിട്ട് കാണുന്നവരാണ്. അപ്പൊ എങ്ങനെയാണ് ഇവർക്ക് 2 പേർക്കും ഒരേ ലക്ഷ്യപ്രാപ്തി സാധിക്കുന്നത്? അപ്പൊ ബ്രഹ്മവും പരമാത്മാവും ഭഗവാനും ഒന്ന് തന്നെയാണെങ്കിലും കംസനെയും ശിശുപാലനെയും പോലുള്ള ഭക്തന്മാർക്ക് പരമാത്മാവിനെയോ ഭഗവാനെയോ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കില്ല. പരമദീപ്തി വരെ അവർക്ക് പ്രാപിക്കാനാവും. ഇതാണ് അതിന്റെ വ്യതിരേകം. അപ്പൊ പറയുന്നത് ഭഗവാനെ ആരാധിക്കുന്നവരായിരിക്കും ഭഗവാന്റെ ഭക്തന്മാരായിരിക്കും. അല്ലാത്തവർ ഇപ്പൊ കംസനെ പോലുള്ളവർ, ശിശുപാലനെ പോലുള്ളവർക്ക് ആ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി വരെ അവർക്ക് എത്താൻ സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാനെ പ്രാപിക്കാൻ അവർക്ക് സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭക്തനും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അപ്പൊ അല്ലാത്തവർ, അതായത് ഭക്തി ഇല്ലാത്തവര് ഭഗവാനെ സ്മരിക്കുന്നുണ്ട്, പക്ഷെ അതെങ്ങനെയല്ല? ഭഗവാൻ അനുകൂലമായിട്ടല്ല. ഇപ്പൊ ശിശുപാലനായാലും കംസനായാലും ഭഗവാന്റെ കൈകൊണ്ട് വധിച്ചവരാണ് ഇവരൊക്കെ. അപ്പൊ ഇവരെയൊക്കെ
ഇവർക്കൊക്കെ എവിടെ വരെ പോകാൻ പറ്റുള്ളൂ? ആ ബ്രഹ്മജ്യോതി വരെ പോകാൻ പറ്റുള്ളൂ. അതിന്റെ അപ്പുറത്ത് പോയിട്ട് ഭഗവാൻ അറിയാൻ അവർക്ക് സാധിക്കില്ല. സൂര്യപ്രകാശത്തിൽ കഴിയുക എന്നാൽ സൂര്യമണ്ഡലത്തിൽ എത്താൻ അർത്ഥമില്ല. സൂര്യമണ്ഡലത്തിലെ ചൂടും സൂര്യപ്രകാശത്തിന്റെ ചൂടും വ്യത്യസ്തമാണ്. കംസനും ശിശുപാലനും പരമമായ സത്യം പ്രാപിച്ചു. പക്ഷെ അവർ ഗോലോക വൃന്ദാവനത്തിലേക്ക് എല്ലാവർക്കും പ്രവേശനം കിട്ടുന്നത് ആ ബ്രഹ്മജ്യോതിയിലേക്കാണ് അവർക്ക് പ്രവേശനം കിട്ടുന്നത്. ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയവരും ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിൽ ലയിക്കുകയും ബ്രഹ്മജ്യോതിയുടെ ആത്മീയാകാശത്തിൽ കഴിയുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയവര്, ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാര് ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിൽ ലയിക്കുകയും ആ ബ്രഹ്മജ്യോതിയുടെ ആത്മീയ ആകാശത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. അപ്പൊ എങ്ങനെയുള്ളവരാണ്? ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാർ. ഇപ്പൊ കംസനായിക്കോട്ടെ, ശിശുപാലനായിക്കോട്ടെ, ദന്തവക്രൻ, ഇങ്ങനെ കുറെ അസുരന്മാര് ഭഗവാൻ നേരിട്ട് വധിച്ചവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ എവിടേക്ക് പോകാൻ സാധിക്കും? ആ ബ്രഹ്മജ്യോതിയിലേക്കാണ് പോകാനായിട്ട് സാധിക്കുന്നത്. ഭാഗവതം 10-ാം സ്കന്ധം 87-ാം അധ്യായം 23-ാം ശ്ലോകത്തിൽ വേദമൂർത്തികൾ പറയുന്നു, ഭഗവാനെ യോഗികൾ അങ്ങയുടെ സ്ഥാനിക സ്വരൂപത്തെ ധ്യാനിക്കുന്നു. അങ്ങനെ നിർവ്യക്തിഗത ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിച്ച് ആത്മീയ പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും. അങ്ങയെ എതിർക്കുന്നവരാണെങ്കിലോ അങ്ങയുടെ ശത്രുവായിട്ട് കണക്കാക്കുവാൻ ധ്യാനം കൂടാതെ തന്നെ അവർക്ക് എന്ത് സാധിക്കും? പൂർണ്ണത നേടാനായിട്ട് സാധിക്കും. അപ്പൊ അവർക്ക് ഭഗവാൻ എതിർക്കുന്നവർക്ക് ധ്യാനം ഇല്ലാതെ തന്നെ നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട്, പൂർണ്ണത നേടാനായിട്ട് അവർക്ക് സാധിക്കും. കാമാതുരരും അങ്ങയുടെ നാഗദർ സദൃശ്യമായ കരങ്ങളാൽ ആശ്ലിഷ്ടവും ആയ ഗോപികൾക്കും ഇതേ പൂർണ്ണതയാണ് ലഭിക്കുന്നത്. വേദജ്ഞാനത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരായ ഞങ്ങളാകട്ടെ ഗോപികളുടെ കാലടികൾ പിന്തുടരുന്നു. അങ്ങനെ അവർക്ക് ലഭിക്കുന്ന പൂർണ്ണത ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. വേദമൂർത്തികൾ പ്രാർത്ഥിക്കുകയാണ്. വേദമൂർത്തികൾ പ്രാർത്ഥിക്കുന്ന എന്താണ്? അവരും എന്ത് ചെയ്യാണ്? ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരും ഭഗവാന്റെ സ്വരൂപത്തെ ആരാധിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് എന്താ കിട്ടുന്നത്? ഭഗവാന്റെ ഗോപികളുടെ കാലടികൾ പിന്തുടരുന്നവരാണ്. ഒരു വേദജ്ഞാനത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ചുമതലകൾ വഹിക്കുന്ന ദേവന്മാരായ ഇവരൊക്കെ തന്നെ ഭഗവാന്റെ ഗോപികമാരുടെ കാലടികൾ പിന്തുടരുന്നവരാണ്. അങ്ങനെ അവർക്ക് ലഭിക്കുന്ന പൂർണ്ണത ആർക്കും ലഭിക്കും? ഇവർക്കും ലഭിക്കും. ഇനി ഇവിടെ പറയുന്നത് രാഗാത്മിക ഭക്തി. രാഗാത്മിക ഭക്തിയില് രണ്ട് തരത്തിലാണ് പറയണത്. ഒന്ന് എന്താണ് രാഗാത്മിക ഭക്തിയിൽ പറയണത്? ഒന്ന് ഭോഗപരമായ ആകർഷണം. ഒന്നാമത്തത് ഭോഗപരമായിട്ടുള്ള ആകർഷണം. രണ്ടാമത്തത് ബന്ധുത്വം. ബന്ധുത്വം എന്ന് പറയുമ്പോ വൃഷ്ണികുലത്തിൽ പിറന്നവനായതുകൊണ്ട് വൃഷ്ണികുലം വരുന്നുണ്ട്, യശോദ മാതാവ് വരുന്നുണ്ട് ബന്ധുത്വത്തില്. പിന്നെ ഭോഗപരമായ ആകർഷണത്തില് എന്താ പറഞ്ഞ? കാമരൂപം. ഭോഗപരമായ ആകർഷണം കാമവുമായി താരതമ്യം ചെയ്യുന്നത് എന്തുകൊണ്ട്? ഗോപികമാരുടെ കാമാതുരത്വം എന്നതുകൊണ്ട് ലൈംഗിക വീഴ്ച എന്നല്ല അർത്ഥമാക്കുന്നത്. കൃഷ്ണനുമായുള്ള ബന്ധത്തിന്റെ സവിശേഷ ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. പൂർണ്ണതയുടെ ഘട്ടത്തിൽ എല്ലാ ഭക്തർക്കും ഭഗവാന്റെ നേരെ ഒരു തരം അനൈച്ഛിക ആകർഷണം ഉണ്ടാകും. ഈ ആകർഷണത്തെ ചിലപ്പോൾ കാമാതുരത്വം എന്ന് വിളിക്കാറുണ്ട്. ഒരു സവിശേഷമായ രീതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള അദമ്യമായ അഭിലാഷമാണ് ഇവിടുത്തെ കാമം. അപ്പൊ ഭഗവാനെ സേവിക്കുക, അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു സവിശേഷമായ രീതിയിൽ ഭഗവാനെ സേവിക്കുക, അതാണ് നമ്മൾ എന്ത് പറഞ്ഞ ആ അഭിലാഷമാണ് എന്ത്? കാമം എന്ന് വിളിക്കുന്നത്. കൃഷ്ണനോടുള്ള ഗോപികമാരുടെ ഈ പ്രേമം അതീതവും ഉന്നതവുമാണ്. അതിന്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടി നാം അതിനെ കാമാഭിലാഷം എന്ന് പറയുന്നുള്ളൂ. അപ്പൊ ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ബന്ധമാണ്. പക്ഷെ അതിന്റെ ആഴം എത്രയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനെന്ത് പറയുന്നത്? കാമം. നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കാമാഭിലാഷം എന്ന് പറയുന്നുള്ളൂ. അപ്പൊ നമ്മുടെ കാമത്തിൽ നിന്ന് എന്താണ് വ്യത്യാസം? ചൈതന്യ ചരിതാമൃതം ആദിലീല 4-ാം അധ്യായം 4-ാമത്തെ അധ്യായത്തിലും 165-ാം ശ്ലോകത്തിൽ പറയുന്നത് ഒരാളിന്റെ വ്യക്തിപരമായ ഇന്ദ്രിയ സംതൃപ്തനാണ് കാമാഭിലാഷം എന്ന് പറയുന്നത്. അതീന്ദ്രിയാഭിലാഷം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹമാണ്. അപ്പൊ വ്യക്തിപരമായിട്ട് നമ്മളെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുകയാണെങ്കിൽ അത് കാമാഭിലാഷായി, അതീന്ദ്രിയമായ രീതിയിൽ തൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹം ഉണ്ടായെങ്കിൽ അത് എന്തായിട്ട് മാറാണ്? അതീന്ദ്രിയാഭിലാഷം എന്ന് പറയുന്നത്. ഗോപികൾ സ്വന്തമായി ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ ഒന്ന് ഭൗതിക ലോകത്തിൽ കാണുകയില്ല. അപ്പൊ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ഗോപികമാർ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്ത് അവര് ആഗ്രഹിക്കുന്നേ ഇല്ല.
ഗോപികമാരുടെ പ്രേമം കാമമല്ല എന്നതിന്റെ തെളിവ്. ഉദ്ധവരുടെ നിലവാരത്തിലുള്ള മഹാഭക്തന്മാർ ഭഗവാന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. അവർ ഗോപികളുടെ കാലടികളെ പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കൃഷ്ണനോടുള്ള ഗോപികമാരുടെ പ്രേമം കാമാഭിലാഷമാണെന്ന് വ്യക്തം അല്ലെന്ന് വ്യക്തം ആണെങ്കിൽ ഉദ്ധവർ അങ്ങനെ അവരുടെ കാലടികൾ പിന്തുടരാൻ എങ്ങനെ കൊതിക്കും? അപ്പൊ എപ്രകാരമാണ് നമ്മൾ ചിന്തിക്കുന്നത്? ഗോപികമാരുടെ പ്രേമം ഭഗവാനോടുള്ള ആ ഒരു എന്താ പറയാ കാമമല്ല ഗോപിമാരുടെ പ്രേമം എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാൻ ഗോപികമാരുടെ ആചാര്യന്മാര് പോലും എന്താണ് ആഗ്രഹിക്കുന്നത്? ഗോപികമാരുടെ കാലടിപ്പാടുകളെ പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഗോപികമാരുടെ പ്രേമം കാമമല്ലെങ്കിൽ പിന്നെ ആര് അവരുടെ കാലടിപ്പാടുകൾ പിന്തുടരാൻ ആഗ്രഹിക്കില്ല? ആചാര്യന്മാര്. അപ്പൊ അതുകൊണ്ടാണ് അത് കാമമല്ല പ്രേമമാണെന്ന് പറയുന്നത്. ഭഗവാൻ ചൈതന്യ സന്യാസവൃത്തി സ്വീകരിച്ച ശേഷം സ്ത്രീകളുമായുള്ള ബന്ധം അദ്ദേഹം കർശനമായി ഒഴിവാക്കിയിരുന്നു. എന്നിട്ടും കൃഷ്ണന്റെ ആരാധനയിൽ ഗോപികമാരുടെ സങ്കല്പത്തെക്കാൾ ശ്രേഷ്ഠമായ മറ്റൊന്നില്ലെന്ന് അദ്ദേഹം പഠിപ്പിച്ചത്. അപ്പൊ അദ്ദേഹം സന്യാസിയായതിനു ശേഷം എങ്ങനെയാണ് ചൈതന്യ മഹാപ്രഭു സ്ത്രീകളുടെ ആയിട്ടുള്ള എന്താ പറയാ ഇടപഴകലൊന്നും ഉണ്ടായിരുന്നില്ല. അവരുമായിട്ടുള്ള ബന്ധം കർശനമായിട്ട് ഒഴിവാക്കിയിരുന്നു. പക്ഷെ എന്നിട്ടും കൃഷ്ണന്റെ ആരാധനയിൽ ഗോപികമാരുടെ സങ്കല്പത്തെക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളൊരു ആരാധന ഇല്ല എന്നുള്ളതാണ് ആര് പഠിപ്പിക്കുന്നത്? ചൈതന്യ മഹാപ്രഭു പഠിപ്പിക്കുന്നത്. ഇവിടെ കാമാഭിലാഷം കൊണ്ട് പ്രേരിതമായാൽ എന്ന പോലെ ഗോപികമാരുടെ ഭഗവത് ആരാധന രീതി ചൈതന്യ മഹാപ്രഭു മുക്തഖണ്ഡം പ്രകീർത്തിക്കുന്നുണ്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പ്രകീർത്തിക്കുന്നുമുണ്ട് ഇവരുടെ ആരാധന രീതികളെ കുറിച്ച്. ഗോപികമാർക്ക് കൃഷ്ണനോടുള്ള ആകർഷണം കാമാതുരമാണെന്ന് തോന്നുമെങ്കിലും ആ കാമാതുരത അണുപോലും ഭൗതികമല്ലെന്നും ഒറ്റ കാര്യം വ്യക്തമാക്കുന്നു. ഇവിടെ ഗോപികമാരുടെ ഭഗവാനോടുള്ള ആകർഷണം നമുക്ക് എന്താ തോന്നാം? ഒറ്റ നോട്ടത്തില് നമുക്കത് കാമാതുരത്വമാണെന്ന് തോന്നും. പക്ഷെ അത് കാമാതുരതയുടെ അണുപോലും ഇല്ല എന്നുള്ളത്, ഭൗതികമായിട്ടുള്ളതല്ല എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഗോപികമാർക്ക് കൃഷ്ണനോടുള്ള ആകർഷണം കാമാതുരമാണെന്ന് തോന്നുമെങ്കിലും ആ കാമാതുരത അണുപോലും ഭൗതികമായിട്ടുള്ളതല്ല, അതീന്ദ്രിയമായിട്ടുള്ളതല്ല ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഗോപികമാരും ഒന്നാണ്. കുബ്ജയുടെ കാമമായിട്ടാണ് കുബ്ജ എന്ന് വെച്ചാല് ഭൗതികമായിട്ടൊരു ആഗ്രഹമാണ് കുബ്ജ ഭഗവാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഗോപികമാർ ഒരിക്കലും അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കൃഷ്ണപ്രേമം മിക്കവാറും ഭൗതികമായിരുന്നു. ആരുടെ പ്രേമം? കുബ്ജയുടെ പ്രേമം. അതുകൊണ്ട് അത് ഗോപികമാരുടേതിന് താരതമ്യം ചെയ്തുകൂടാ. കാരണം അവരുടെ പ്രേമത്തെ കാമപ്രായം എന്ന് പറയുന്നു. അപ്പൊ ആ കാമപ്രായം എന്നാണ് കുബ്ജയുടെ പ്രേമത്തെ പറയുന്നത്. അത് ഭൗതികമായിട്ടുള്ളതാണ്. കാരണം ഭഗവാനെ ആഗ്രഹിച്ച് ഭഗവാന്റെ ശാരീരികമായിട്ട് ഭഗവാന്റെ ആ ഒരു സൗന്ദര്യം അതാണ് ആകർഷിച്ചത്, കുബ്ജയെ ആകർഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുബ്ജയുടെ പ്രേമത്തെ കാമപ്രായം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. 15ാമത്തെ. അപ്പൊ ഇതിൽ പറയുന്നത് സ്വാത്മചോദിതമായിട്ടുള്ള ഭക്തിയുത സേവനത്തെ കുറിച്ച് പറഞ്ഞത്. സ്വാത്മചോദിതമായ ഭക്തിയുത സേവനം എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നത്. ആരും നമ്മളെ പ്രലോഭിപ്പിക്കാതെ അല്ലെങ്കിൽ നമ്മളെ നിർബന്ധിക്കാതെ നമ്മൾ തന്നെത്താൻ ചെയ്യുന്നതാണ് എന്ത്? ഈ തരത്തിലുള്ള ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. സ്വാത്മചോദിതമായിട്ടുള്ള ഭക്തിയുത സേവനം. ഇനി അതിനെ കുറിച്ച് കുറച്ചുകൂടി പറയാണ്. സ്വാത്മചോദിതമായ ഭക്തിയെ കുറിച്ച് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീ പ്രഭുപാദിക്ക് ജയ്. അപ്പൊ ഈ പറഞ്ഞ 5 പോയിന്റുകൾ എന്തൊക്കെയാ പറഞ്ഞത്? ഒന്ന് ബന്ധുത്വം കണ്ടു നമ്മള്. സ്വാത്മചോദിതമായിട്ടുള്ള സേവനത്തിനുള്ള അർഹത എന്ന് പറയുന്നത് ഒന്ന് ബന്ധുത്വം. പിന്നെ വന്നിട്ട് ബന്ധുക്കളെ നമ്മെ പറ്റി പറഞ്ഞു. പിന്നെ ദാമ്പത്യ പ്രേമം, പിതൃഭാവം അല്ലെങ്കിൽ സുഹൃത്ത് ഭാവം, ഇത്രയാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഒന്നാമത്തത് ബന്ധുത്വ എന്ന് പറഞ്ഞാല് കൃഷ്ണന്റെ അതായത് ഭഗവാന്റെ ആദ്യ രൂപത്തിൽ മാതാപിതാക്കളാവുക എന്ന അതീന്ദ്രിയ സങ്കല്പത്തിന്റെ ഉത്തമ മാതൃക വൃന്ദാവന വാസികളായ നന്ദ മഹാരാജാവിന്റെയും യശോദ മാതാവിന്റെയും മനോഭാവത്തിൽ വ്യക്തമായി കാണാം. അപ്പൊ ഭഗവാന്റെ ആദ്യ രൂപത്തിലെ മാതാപിതാക്കളാവുക എന്നത് അതീന്ദ്രിയമായ ഒരു സങ്കല്പത്തിന്റെ ഉത്തമ മാതൃക നമുക്ക് എവിടെ സാധിക്കും? വൃന്ദാവനവാസികളായിട്ടുള്ള നന്ദ മഹാരാജാവിന്റെ യശോദ മാതാവിന്റെ മനോഭാവത്തിൽ കാണാൻ സാധിക്കും. വാസ്തവത്തിൽ ആർക്കും ഭഗവാന്റെ അച്ഛനും അമ്മയും ആകാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഭക്തന്റെ അതീന്ദ്രിയമായ വികാരത്തെയാണ് കൃഷ്ണനോട് അച്ഛനമ്മമാർ എന്ന നിലയിൽ ബന്ധം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ബന്ധുത്വം എന്ന് പറഞ്ഞാല് അതാണ് ഭഗവാനോടുള്ള അതീന്ദ്രിയമായ വികാരം.
ഭഗവാന്റെ അച്ഛനമ്മമാർക്കുള്ള അതീന്ദ്രിയമായ വികാരത്തെയാണ് എന്ത് പറയുന്നത്, ബന്ധുത്വം എന്ന് പറയുന്നത്, ബന്ധം എന്ന് പറയുന്നത്. ശരിക്കും ഭഗവാന്റെ അച്ഛനമ്മയാകാനായിട്ട് ആർക്കും സാധിക്കില്ല. കാരണം ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് എല്ലാവരുടെയും പിതാവ് ആരാണ്, ഭഗവാനാണ്. എല്ലാവർക്കും ബീജം നൽകിയത് ഭഗവാനാണെന്ന്. പിന്നെ എങ്ങനെയാണ് ഭഗവാന്റെ ബന്ധുത്വം അച്ഛനമ്മയാവാനായിട്ട് സാധിക്കുന്നത്? അപ്പൊ ആർക്കും യഥാർത്ഥത്തിൽ സാധിക്കില്ല. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങൾ അതാവുമ്പോ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് ഭഗവാൻ കൊണ്ടുപോകാണ് ചെയ്യുന്നത്. വൃഷ്ണികളുടെയും വികാരം ഇത് തന്നെയായിരുന്നു. അപ്പോൾ പിതൃരൂപത്തിലുള്ള ബന്ധനം വൃന്ദാവനത്തിലെ വൃഷ്ണി വംശത്തിൽപ്പെട്ട ദ്വാരക നിവാസികളും പ്രകടമായിരിക്കുന്നു. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇപ്പൊ ഇങ്ങനെ അവര് തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തെ കുറിച്ച് പറയുമ്പോൾ വൃന്ദാവനത്തിലെ വൃഷ്ണി വംശത്തിൽപ്പെട്ട ദ്വാരകാവാസികളിലും ഇത് പ്രകടമായിക്കൊണ്ടിരുന്നു. അപ്പൊ വൃഷ്ണികുലത്തിലുള്ള ഉള്ളവരുടെ വികാരം അത് തന്നെയായിരുന്നു. അപ്പൊ അവിടേക്ക് ഉണ്ടായിരുന്ന പിതൃപുത്ര രൂപത്തിലുള്ള ബന്ധം വൃന്ദാവനത്തിലെ വൃഷ്ണികുലത്തിലുള്ളവർക്കും ഉണ്ടായിരുന്നു. ദ്വാരകവാസികളിലും ഇവരിലൊക്കെ ഇത് പ്രകടമായിരുന്നു, ബന്ധുത്വം. പിന്നെ രണ്ടാമത്തത് പിന്നെ പറഞ്ഞതാണ് വൃഷ്ണികളിലും വൃന്ദാവനവാസികളിലും കാണുന്ന ആത്മചോദിതമായ കൃഷ്ണപ്രേമം അവരിൽ നിത്യമായിട്ടുള്ളതാണ്. നിയാമക തത്വങ്ങൾ അനുസരിച്ചുള്ള ഭക്തി സേവനത്തിൽ ഇത്തരം സ്നേഹത്തിന്റെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. കാരണം ഈ സ്നേഹം പിൽക്കാലത്ത് സ്വയം സ്വീകരിച്ചു വരേണ്ടതാണ്. ഇവിടെ പറഞ്ഞത് വൃഷ്ണികുലത്തിലും വൃന്ദാവനവാസികളും ആത്മചോദിതമായിട്ടുള്ള കൃഷ്ണപ്രേമം അവരിൽ നിത്യമായിട്ടുള്ളതാണ്. അപ്പൊ കൃഷ്ണപ്രേമം ഇവരിൽ എന്താണ് നിത്യമായിട്ടുള്ളത്. ഇപ്പൊ വൃന്ദാവനവാസികള് അല്ലെങ്കിൽ വൃഷ്ണികുലത്തിലുള്ളവര് ഇവരൊക്കെ നമ്മൾ പറഞ്ഞു ഈ 64 നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഇത് എന്താ പറയാ 64 നിയാമക തത്വങ്ങളൊക്കെ പാലിച്ച് ഭക്തിയിൽ മുന്നേറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് മാത്രമല്ല ഇത് ബാധകപ്പെട്ടത്, എല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യമാണ്. അത് വൃന്ദാവനവാസികളായാലും വൃഷ്ണികുലത്തിലുള്ളവരായാലും എല്ലാവരിലും അവർക്കൊക്കെ തന്നെ ആത്മചോദിതമായിട്ടാണ്, തന്നെത്താൻ ഉയർന്നു വന്ന പ്രേമമാണത്. നിയാമക തത്വങ്ങൾ അനുസരിച്ചുള്ള ഭക്തി സേവനത്തിൽ ഇത്തരം സ്നേഹത്തിന്റെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. കാരണം ഈ സ്നേഹം പിൻകാലത്ത് സ്വയം വികസിച്ചു വരേണ്ടതാണ് എന്നാണ് പറയുന്നത്. ഇനി സ്വാത്മചോദിതമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിന് അർഹതയുള്ളവര് രാഗാനുഗ ഭക്തന്മാർ, ഭഗവാന്റെ നിത്യഭക്തരായ വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും കാലടിക പാട്ടുകളെ പിന്തുടരുന്നവരാണ് ആര്? രാഗാനുഗ ഭക്തന്മാർ എന്ന് പറയുന്നത്. അവരെന്ത് ചെയ്യണമെന്നില്ല, ഭഗവാന്റെ കാലടിപ്പാടുകള് കർശനമായിട്ട് ഭഗവാൻ നിയാമക തത്വങ്ങളൊന്നും കർശനമായിട്ട് പാലിക്കണം എന്നുള്ളത് എല്ലാവരും. തുടക്കത്തിൽ മതഗ്രന്ഥങ്ങളെയും ആത്മീയാചാര്യന്റെയും അനുശാസനകളെ അനുസരിക്കണം, കർശനമായിട്ട് അനുസരിക്കണം. ഭൗതിക മാലിന്യങ്ങൾക്ക് വിമോചനം ശേഷം മാത്രമേ ഒരുവൻ വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ കാലടികളെ പിന്തുടരാനായിട്ട് ആഗ്രഹിക്കൂ. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയെങ്കിലും വ്രജമണ്ഡലവാസികളുടെ കാലടികളെ പിന്തുടരാനുള്ള ഈ ഉത്സാഹം ഒരാളിൽ ഉണ്ടാവുകയില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള കാലടികളിൽ മുക്തി നേടിയെങ്കിലും വ്രജമണ്ഡലവാസികളുടെ കാലടിപ്പാടുകൾ, വ്രജമണ്ഡലത്തിലുള്ളവരുടെ കാലടിപ്പാടുകൾ പിന്തുടരാനുള്ള ഉത്സാഹം ആർക്കില്ല? ആർക്കാണ് ഇല്ലാത്തത്? ആരെ കുറിച്ചുകൂടെ പറഞ്ഞത്? ഇത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഉണ്ടാവില്ല. രൂപഗോസ്വാമി പറയുന്നു, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയ ശേഷം വൃന്ദാവനത്തിലെ ഏതെങ്കിലും ഭക്തനെ കുറിച്ച് അതേ രീതിയിൽ കൃഷ്ണനെ സ്നേഹിക്കാൻ വേണ്ടി ചിന്തിക്കാം. ഇങ്ങനെയുള്ള അഭിരുചി വികസിപ്പിക്കാനായിട്ട് മാനസികമായെങ്കിലും സദാ വൃന്ദാവനത്തിൽ കഴിഞ്ഞുകൂടുകയും എവിടെ വസിച്ചാലും ഭഗവാന്റെ ധാമത്തിലെ ജീവിതത്തെയും ഭഗവത് ദർശനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും നിശ്ചിത ഭക്തന്റെ കാലടികളെയും സദാ ചിന്തിക്കുകയും വേണം. അപ്പൊ നമ്മൾ എവിടെ നിന്നാലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും സദാ ചിന്തിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ നമ്മള് അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്നെ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടി നമുക്ക് ഭക്തിയുടെ അഭിരുചി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വൃന്ദാവനത്തിൽ അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞുകൂടാൻ സാധിക്കും. അപ്പൊ എങ്ങനെ ജീവിച്ചാലും നമുക്ക് എന്താണ് വ്രജധാമിലെ ജീവിതത്തെയും ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നിശ്ചിത ഭക്തന്റെ കാലടികളെയും സദാ ചിന്തിക്കണം എന്നാണ് പറയുന്നത്. അത്രയധികം ആധികാരികത്വം ഇല്ലാത്തവരും ഭക്തിയുടെ സേവനത്തിന്റെ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളതായ ഒരു കൂട്ടം വ്യക്തികൾ പിന്തുടരുന്ന പദ്ധതിയാണ് സിദ്ധ പ്രണാളി എന്ന് പറയുന്നത്. അപ്പൊ അത്രയധികം ആധികാരികത അല്ലാത്തത് ഭക്തിയുടെ സേവനത്തിന്റെ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ള ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് ഇത് സിദ്ധ പ്രണാളി. ഈ പ്രക്രിയ ഇക്കൂട്ടർ തങ്ങൾ ഭഗവാന്റെ ചങ്ങാതിമാരാണെന്ന് സ്വയം ഭാവിക്കുന്നു. ബാഹ്യമായ പെരുമാറ്റം നിയാമക തത്വങ്ങൾക്ക് വിധേയമല്ല. ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകൃത സേവനത്തിന് നല്ല അവസരം ഉണ്ടാക്കുന്നു. അപ്പൊ ബാഹ്യമായിട്ടുള്ള പെരുമാറ്റം ഒരിക്കലും എന്തിന് അനുകൂലമല്ല? നമ്മള് ഇതിലേക്ക് എന്താ പറയാ, ബാഹ്യമായിട്ടുള്ള പെരുമാറ്റം നിയാമക തത്വങ്ങൾക്ക് വിധേയമല്ല. ഇത്തരം
പ്രവർത്തനങ്ങള് അംഗീകൃതമായിട്ടുള്ള ഭക്തി സേവനത്തിന് അനുകൂലമല്ല. അത് അലോസരപ്പെടുത്തുന്നതാണ് അംഗീകൃതമായിട്ടുള്ള ഭക്തിയുത സേവനത്തിന്. അപ്പൊ ഈ നിയാമക തത്വങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ് നമ്മൾ പാലിക്കേണ്ടത്? നമ്മൾ 64 നമ്മൾ പഠിച്ചു അല്ലെ? അപ്പൊ അത് നമുക്ക് പറ്റാവുന്നതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. പക്ഷെ ഇവരെങ്ങനെയാണ് ഈ സിദ്ധപ്രണാളി എന്ന് പറഞ്ഞാല് സഹജിയാസ് നമ്മൾ പറഞ്ഞിട്ടില്ല. അവർ ഇവരുടേതായ രീതിയിൽ ചെയ്യും, നിയമങ്ങൾ ഉണ്ടാക്കി ഇവര് അത് ഫോളോ ചെയ്ത് ഇവര് വരുന്നവരാണ് ആര്? ഈ പറഞ്ഞ സഹജിയാസ് എന്ന് പറയുന്നത്. അതാണ് ഇവിടെ സിദ്ധപ്രണാളി പറയുന്നത്. അപ്പൊ അവര് എന്താണ് അവരുടേതായ രീതിയിലൊരു ചട്ടക്കൂട് ഉണ്ടാക്കി അവരുടെ രീതിയിൽ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണ് ആര്? ഈ സഹജിയാസ് എന്ന് പറയുന്നത്. അത്രയധികം ആധികാരികത്വം ഇല്ലാത്തവരും ഭക്തിയുടെ സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായ ഒരു വിഭാഗം നടത്തുന്ന പദ്ധതിയാണ് എന്ത്? സിദ്ധപ്രണാളി എന്ന പ്രക്രിയ. ഇക്കൂട്ടർ തങ്ങൾ ഭഗവാന്റെ ചങ്ങാതിമാരായി കഴിഞ്ഞുവെന്നും സ്വയം ഭാവിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് എന്താണ് ഭഗവാന്റെ ചങ്ങാതികളായി കഴിഞ്ഞു എന്ന് സ്വയം ഭാവിക്കുകയാണ് ചെയ്യുന്നത്. ഇവര് ശരിക്കും ആരല്ല, ഭഗവാന്റെ ചങ്ങാതികളൊന്നും അല്ല. പക്ഷെ ഇവര് സ്വയം ഭാവിക്കാണ് ആധികാരികത്തോടു കൂടി ഞങ്ങൾ ഭഗവാന്റെ ചങ്ങാതികളായി തീർന്നു. ബാഹ്യമായ പെരുമാറ്റം നിയാമക തത്വങ്ങൾക്ക് വിധേയമല്ല. ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകൃത ഭക്തി സേവനത്തിന് അലോസരം ഉണ്ടാക്കുന്നു. അപ്പൊ ബാഹ്യമായിട്ടുള്ള പെരുമാറ്റം അയാളുടെ എങ്ങനെയല്ല എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വ്യക്തികളുടെ അത് നിയാമക തത്വങ്ങൾ നമ്മൾ ഈ പറഞ്ഞ നിയാമക തത്വങ്ങൾക്ക് ബാധകമായിട്ടുള്ളതല്ല. അംഗീകൃതമായിട്ടുള്ള ഭക്തി സേവനത്തിന് അലോസരം ഉണ്ടാക്കുന്നതാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളെല്ലാം തന്നെ. സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം വളർന്നു വികസിച്ച ശേഷവും നിയാമക തത്വങ്ങൾ പാലിക്കാൻ ജ്ഞാനികളായ ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നതെന്ന് രൂപ ഗോസ്വാമി പറഞ്ഞു. അപ്പൊ സ്വാത്മചോദിതമായിട്ടുള്ള കൃഷ്ണപ്രേമം വളർന്നു വികസിച്ചതിന് ശേഷവും, അപ്പൊ സ്വാത്മചോദിതം എന്ന് വെച്ചാൽ എന്താണ്? സ്വന്തം ആത്മാവിൽ നിന്ന് വരുന്നത്. നമ്മള് സ്വന്തം ആത്മാവിൽ നിന്ന് വരുന്നതാണ് സ്വാത്മചോദിതമായിട്ടുള്ള പ്രേമം. അത് വികസിച്ച ശേഷം നിയാമക തത്വങ്ങൾ പാലിക്കാൻ ജ്ഞാനികളായ ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നു. അപ്പൊ അത് പാലിച്ച് നിയാമക തത്വം പാലിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ജ്ഞാനികളായിട്ടുള്ള ആചാര്യന്മാര് പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാം. അപ്പൊ നമുക്ക് തന്നെത്താനെ കൃഷ്ണപ്രേമം വളർന്നു വരും. ഈ ദാമ്പത്യ പ്രേമം. ദാമ്പത്യ പ്രേമം വൃന്ദാവനത്തിലെ ഗോപികമാരുടെയോ ദ്വാരകത്തിലെ റാണിമാരുടെയോ കാലടികളെ പിന്തുടരുന്ന ഭക്തിയുത സേവനമാണ് എന്ത്? ദാമ്പത്യ പ്രേമം എന്ന് പറയുന്നത്. അതിനെ രണ്ടായിട്ട് പറയാം. ഒന്ന് പ്രത്യക്ഷം, രണ്ടാമത്തത് പരോക്ഷം. അതായത് പ്രത്യക്ഷവും പരോക്ഷം എന്ന് പറഞ്ഞാല് ഒന്ന് സ്വകീയം, രണ്ടാമത്തത് പരകീയം. അതാണ് പറയുന്നത് പ്രത്യക്ഷവും പരോക്ഷം എന്ന് പറയുന്നത്. ഒന്ന് സ്വകീയം, രണ്ടാമത്തത് പരകീയം. സ്വകീയവും പരകീയവും. സ്വകീയം എന്ന് പറഞ്ഞാൽ ആരാണ് വരുന്നത്? വൃന്ദാവനത്തിലെ രാജ്ഞിമാരൊക്കെ ഭഗവാന്റെ രാജ്ഞിമാരൊക്കെ എന്തിൽ വരുന്നതാണ്? സ്വകീയത്തിൽ വരുന്നതാണ്. സ്വകീയത്തിൽ വരുമ്പോ ഭഗവാന്റെ ഭാര്യമാരെല്ലാം പ്രത്യക്ഷത്തിലുള്ളത് അവരെയാണ് സ്വകീയം എന്ന് പറയുന്നത്, പ്രത്യക്ഷത്തിലുള്ളത്. ഇനി പരോക്ഷത്തിലുള്ളത് അതാണ് പരകീയം. പരോക്ഷത്തിലുള്ളത്. അതിലാരൊക്കെ വരുന്നത്? ഗോപികമാര്. ഇതില് ഉയർന്നത് പരകീയമാണ്. ഏറ്റവും ഉയർന്നതാണ് പരകീയം. ഉയർന്നത് പരകീയമാണ്. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ടാകും. അപ്പൊ പരകീയം എന്ന് പറയുന്നതാണ് ഭഗവാന്റെ ഗോപികമാര്, ഭഗവാന്റെ ദാസിമാരാകുന്നത്. പക്ഷെ ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല ആർക്കും സാധിക്കും? പുരുഷന്മാർക്കും സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഉദാഹരണം പറഞ്ഞ പെട്ടെന്ന് മനസ്സിലാവുന്നത് ഭഗവാനുമായിട്ട് പ്രത്യക്ഷത്തിൽ തന്നെ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ സാങ്കേതികമായി പറയുന്ന പേരാണ് എന്ത്? കേളി എന്ന് പറയുന്നത്. പ്രത്യക്ഷത്തിൽ തന്നെ ഭഗവാനുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സാങ്കേതികമായിട്ട് പറയുന്ന പേര്. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ സംയോഗ പ്രേമം വളർത്താൻ വിശേഷിച്ചും ക്ഷേത്രങ്ങളിലും രാധകളുടെയും കൃഷ്ണന്റെയും ആരാധനയിലൂടെ നമുക്ക് സാധിക്കുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമാണ് ഇതിന്റെ സംയോഗ പ്രവർത്തനം വളർത്താൻ സാധിക്കുന്നതും. വിശേഷിച്ചും കേരളത്തിൽ രാധയുടെയും കൃഷ്ണന്റെയും ആരാധനക്ക് നടത്താൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക്. ഈ ദാമ്പത്യത്തിന്റെ ബന്ധത്തിന് രണ്ട് ഉൾപ്പിരിവുകളുണ്ട്. ഒന്ന് ഭാര്യ ഭർത്താക്കന്മാരുടെ രൂപത്തില്, ഒന്ന് കാമുകന്മാരുടെ രൂപത്തില്. ഭാര്യയുടെ രൂപമുള്ള കൃഷ്ണനുമായുള്ള സംയോഗ ബന്ധം വളർത്തുന്നവൻ ദ്വാരകയിൽ എത്തിപ്പെടും. ഇപ്പൊ ദ്വാരകയിലെ രാജ്ഞിമാരെ പോലെ കഴിയാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ ആരായിട്ട് മാറും? ഭഗവാന്റെ രാജ്ഞിയായിട്ട് മാറി ദ്വാരകയിൽ എത്തിപ്പെടും. നേരെ മറിച്ച് റാണിയാവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിലോ സ്വാഭാവികമായിട്ടും വൃന്ദാവനത്തിൽ എത്തിച്ചേരും, ഭഗവാന്റെ റാണിമാരിൽ ആരെങ്കിലും ഒരാളായിട്ട് മാറും. കാമുകന്റെ രൂപത്തിൽ സംയോഗം വളരുമ്പോൾ ഗോപികമാരുമായി ബന്ധപ്പെട്ട് കൃഷ്ണനുള്ള സ്നേഹം ആസ്വദിക്കാൻ ഗോലോക വൃന്ദാവനത്തിൽ എത്തും. ഇപ്പൊ ഭഗവാനോടുള്ള ഒരു സ്നേഹം അതിലെത്തി വരുമ്പോ ആ ഭക്തൻ ആരായിട്ട് മാറുകയാണ്? അവിടെ
കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ആസ്വദിക്കുക. അതായത് ഭക്തൻ ഭഗവാന്റെ റാണിയായിട്ട് മാറും. ഒരു ഭക്തൻ ഭഗവാന്റെ റാണിയായിട്ട് മാറും. കാമുകന്റെ രൂപത്തിൽ സംയോഗ ബന്ധം വളരുമ്പോൾ ഗോപികമായോട് ബന്ധപ്പെട്ട് കൃഷ്ണനുമായുള്ള സ്നേഹബന്ധം ആസ്വദിക്കാൻ ഗോലോക വൃന്ദാവനത്തിലെത്തും. അപ്പൊ ഭഗവാനുമായിട്ട് ഉള്ള ബന്ധം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഭക്തന്മാർ എവിടെ എത്തും? ഗോലോക വൃന്ദാവനത്തിലെത്തും. ഈ പറഞ്ഞ സംയോഗം, അതായത് ദാമ്പത്യ പ്രേമം സ്ത്രീകളിൽ മാത്രമാണ് അല്ല കാണുന്നത്. മാത്രമല്ല ഇത് പറയുന്നത് സ്ത്രീകളിൽ മാത്രമല്ല ഭഗവാനോടുള്ള ഒരു ദാമ്പത്യ പ്രേമം കാണുന്നത് പുരുഷന്മാരിലും അതുണ്ടാകും. ആ ഒരു ആത്മീയ ഭൗതിക ശരീരത്തിന് അപ്പൊ ആത്മീയമായ ശരീരവും ഭൗതികമായ ശരീരവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. കൃഷ്ണന്റെ ചങ്ങാതിയാകാനുള്ള മനോഭാവം സ്ത്രീകളിൽ വളർന്നു വരാം. അതുപോലെ വൃന്ദാവനത്തിലെ ഗോപികമാരുടെ ലക്ഷണങ്ങൾ പുരുഷനിൽ നിന്ന് വരിക്കുകയും ചെയ്യാം. അപ്പൊ നമ്മള് വൃന്ദാവനത്തിലുള്ള പുരുഷന്മാരുടെ ലക്ഷണങ്ങൾ വൃന്ദാവനത്തിൽ നമ്മൾ മനസ്സിലാക്കാം. അതേപോലെ തന്നെ നമ്മൾ എന്ത് വേണം? കൃഷ്ണന്റെ ചങ്ങാതിയാകാനുള്ള മനോഭാവം ഗോപിക സ്ത്രീകളിൽ വളർത്താം. അപ്പൊ അതിന് ഉദാഹരണം പറയുന്നത് പണ്ടുകാലത്ത് കാരണ്യവനത്തിൽ അനേകം സന്യാസിമാരുണ്ടായിരുന്നു. ശ്രീരാമന്റെ ദണ്ഡകാരണ്യവനത്തിൽ അല്ലെ, ദണ്ഡകാരണ്യവനത്തിൽ പണ്ടുകാലത്ത് ദണ്ഡകാരണ്യവനത്തില് അനേകം സന്യാസിമാരുണ്ടായിരുന്നു. ശ്രീരാമന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നതിന് സ്ത്രീയായി തീരാൻ കൊതിച്ച അനേകം മഹർഷിമാർ അവിടെ ഉണ്ട്. അപ്പൊ സ്ത്രീയായിട്ട് തീരാൻ കൊതിച്ച എന്തുകൊണ്ടാണ്? ശ്രീരാമസ്വാമിയുടെ സൗന്ദര്യത്തില് ആകൃഷ്ടരായിക്കൊണ്ട്. അപ്പൊ അങ്ങനെ ആഗ്രഹിച്ച കുറെ മഹർഷിമാരുണ്ടായിരുന്നു. പിൽക്കാലത്ത് കൃഷ്ണൻ വൃന്ദാവനത്തിലെത്തിയപ്പോൾ ഗോപികമാരായി ജനിച്ച് ഈ ഋഷിമാർ അവിടെ എത്തി ഈ രീതിയിൽ ആത്മീയ ജീവിതത്തിന്റെ പൂർണ്ണത നേടുകയും ചെയ്തു. അപ്പൊ ഇവര് എന്താ ചെയ്യുന്നത്? കൃഷ്ണൻ വൃന്ദാവനത്തിലെത്തിയപ്പോ ഗോപികമാരായിട്ട് ജന്മമെടുത്തു. അങ്ങനെ അവർക്ക് ആത്മീയമായിട്ടുള്ള ജീവിതത്തിന്റെ പൂർണ്ണത നേടാൻ സാധിക്കും. ഈ രാജ്ഞിമാര്, ഈ ഗോപികമാരൊത്താണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? രാസലീല ചെയ്യുന്നത്. ഇപ്പൊ രാസലീല സമയത്ത് രാസലീല ചെയ്യുന്നതൊക്കെ ഈ തരത്തിലുള്ള ഗോപികമാരുടെ ഒപ്പമാണ്. ഇനി പിതൃഭാവം അല്ലെങ്കിൽ സുഹൃത്ത് ഭാവം. പിതൃഭാവത്തിലോ സുഹൃത്ത് ഭാവത്തിലോ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഭക്തന്മാർ നന്ദമഹാരാജാവിന്റെയോ സുബലന്റെയോ കാലടികൾ പിന്തുടരുന്നു. ചിലവരെന്താണ് പിതൃഭാവത്തിൽ അല്ലെങ്കിൽ സുഹൃത്ത് ഭാവത്തിൽ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെടുകയാണെങ്കിൽ നന്ദമഹാരാജാവിന്റെ അല്ലെങ്കിൽ സുബലന്റെ ഭഗവാന്റെ ഭക്തന്മാർ സുഹൃത്തുക്കളുമാണ്. ഇവരുടെ കാലടിപ്പാടുകൾ പിന്തുടരണം. നന്ദൻ ശ്രീകൃഷ്ണന്റെ വളർത്തച്ഛനാണ്. വ്രജഭൂമിയിൽ അദ്ദേഹം കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്ത് സുബലനാണ്. അപ്പൊ നന്ദൻ എന്ന് പറയുന്നത് ഭഗവാന്റെ വളർത്തച്ഛനും പിന്നെ സുബലൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഉറ്റ സുഹൃത്തുമാണ്. ഭഗവാന്റെ പിതാവോ സുഹൃത്തോ ആയി തീരുന്ന കാര്യത്തിൽ രണ്ടുപേർക്കും രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന് എന്താണ്? പ്രത്യക്ഷത്തിൽ തന്നെ ഭഗവാന്റെ പിതാവാകാൻ ശ്രമിക്കുക. രണ്ടാമത്തത് നന്ദനെ പോലെ കൃഷ്ണന്റെ പിതാവായി തീരുക എന്ന ആദർശം വെച്ച് പുലർത്തുക. ഒന്ന് ശരിക്കും എന്താണ്? ഭഗവാന്റെ പിതാവാകാൻ. ശരിക്കും ഭഗവാന്റെ പിതാവാനായിട്ട് ആർക്കും സാധിക്കില്ല. കാരണം ഭഗവാൻ ആരാണ്? ഭഗവാനാണ് എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത്. അപ്പൊ എല്ലാവരുടെയും പിതാവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഭഗവാൻ ആരുടെയും പിതാവാകാനായിട്ട് ശരിക്കും സാധിക്കില്ല. പക്ഷെ ഇവിടെ എന്താ പറയുക? പ്രത്യക്ഷത്തിൽ ഭഗവാന്റെ പിതാവാകാൻ ശ്രമിക്കുക. പ്രത്യക്ഷത്തിലാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ പിതാവാകാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് ഞാൻ എന്ത് പറയുന്ന ഭഗവാന്റെ പിതാവോ സുഹൃത്തോ ആയിത്തീരുന്ന കാര്യത്തിൽ രണ്ട് മാർഗം. ഒന്ന് പ്രത്യക്ഷത്തിൽ തന്നെ പിതാവാകാനായിട്ട് ശ്രമിക്കുന്നത്. രണ്ടാമത്തേത് നന്ദനെ പോലെ പ്രത്യക്ഷത്തിൽ കൃഷ്ണന്റെ പിതാവായി തീരുക എന്ന ആദർശം വെച്ച് പുലർത്തുന്നത്. അപ്പൊ ആദ്യത്തേതിൽ പൊതുവെ എന്തില്ല? സ്വീകരിക്കപ്പെടുന്ന കാര്യമില്ല. കാരണം ഒരാൾ സ്വയം നന്ദ മഹാരാജാവാണെന്ന് കരുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ പിതൃസ്നേഹം മായാവാദ ദർശനം കൊണ്ട് കളങ്കിതമാകും. അപ്പൊ ഒരിക്കലും എന്ത് പറയാൻ പറ്റില്ല? ആദ്യത്തേത് പൊതുവെ സ്വീകരിക്കാൻ സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? സ്വയം നന്ദ മഹാരാജാവാണെന്ന് കരുതി കഴിഞ്ഞാല് ആ പിതൃസ്നേഹത്തിന് എന്തുകൊണ്ട് കളങ്കിതമാകും? മായാവാദ ദർശനം കൊണ്ട് കളങ്കിതമാകും. അപ്പൊ പ്രത്യക്ഷത്തില് ഭഗവാന്റെ പിതാവാകാൻ ശ്രമിക്കുക. അപ്പൊ രണ്ടു തരത്തിലാണ് പറയുന്നത്. പ്രത്യക്ഷത്തില് പിതാവാകാനായിട്ട് ശ്രമിക്കുന്നത്. പിന്നെ രണ്ടാമത്തത് നന്ദനെ പോലെ, അതായത് ഭഗവാന്റെ അച്ഛനെ പോലെ, നന്ദ മഹാരാജാവിനെ പോലെ പിതാവായി തീരുക എന്ന ആദർശം വെച്ച് കൂടെ എന്താണ്? നന്ദന്റെ കാലടികൾ പിന്തുടരുന്നതിന്റെ ഫലമായിട്ട് അയാൾ വിജയിച്ചു. അപ്പൊ നന്ദന്റെ കാലടിപ്പാടുകൾ പിന്തുടരാനായിട്ട് പതിവായിട്ട് അതിന് വേണ്ടിയിട്ട് ദർശനങ്ങള് നടത്താൻ ആദർശം വെച്ച് പുലർത്തുക എന്ന് പറയും. നന്ദന്റെ കാലടിപ്പാടുകള് പിന്തുടരാൻ വേണ്ടിയിട്ട് അതുമായിട്ട് ശ്രമിക്കുക. അതാണ് രണ്ടാമത്തെ പറയുന്നത്. ഇതിൽ ആദ്യത്തേത് പൊതുവെ സ്വീകരിക്കപ്പെടുന്നില്ല. പക്ഷെ രണ്ടാമത്തത് നന്ദ മഹാരാജാവാണെന്ന് കരുതാൻ തുടങ്ങിയാൽ അവരുടെ പിതൃസ്നേഹം മായാവാദ ദർശനം പോലെ കളങ്കിതമായിരിക്കും. അപ്പൊ ഇവര്
മഹാരാജാവാണ് നന്ദ മഹാരാജാവാണെന്ന് കരുതി തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പിതൃസ്നേഹ കാരണം മായാദർശനം കൊണ്ടത് കളങ്കിതമാകാനായിട്ട് സാധിക്കും. പാണ്ഡവരുടെ രാജ്യത്തിന്റെ തലസ്ഥാനമായ ഹസ്തിനപുരത്തിൽ കൃഷ്ണനെ സ്വന്തം മകനായി കാണാൻ ആഗ്രഹിച്ച ഒരാളുടെ കഥ സ്കന്ദപുരാണത്തിലുണ്ട്. നാരദന്റെ ഉപദേശം അനുസരിച്ച് അയാൾ നന്ദന്റെ കാലടികൾ പിന്തുടരുന്നതിന്റെ ഫലമായി അയാൾ വിജയിക്കുകയും ചെയ്തു. അപ്പൊ നാരദ മഹർഷിയുടെ ഉപദേശത്തിനനുസരിച്ച് അദ്ദേഹം നന്ദ മഹാരാജാവിന്റെ കാലടിപ്പാടുകൾ പിന്തുടരുന്നത് വഴി അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? വിജയിക്കാനായിട്ട് സാധിച്ചു. സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം കൃഷ്ണന്റെയോ ഏതെങ്കിലും കൃഷ്ണഭക്തന്റെയോ സവിശേഷ കാരുണ്യം കൊണ്ട് മാത്രമേ സിദ്ധിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ട് മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? കൃഷ്ണപ്രേമം കിട്ടുള്ളൂ. ഭക്തിയുടെ സേവനത്തിന്റെ പ്രക്രിയക്ക് പുഷ്ടിമാർഗം എന്ന് പറയുന്നത് ഈ പ്രക്രിയക്കാണ് എന്ന് പറയുന്നത് പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. ഇത്തരം മനോഭാവത്തിന്റെ വികസനം ഏറ്റവും ഉന്നത ശ്രേണിയിലുള്ള ഭക്തി സേവനത്തെ പുഷ്ടിപ്പെടുത്തുന്നു. അപ്പൊ ഇത്തരത്തിൽ മനോഭാവത്തിന്റെ വികസനം എന്തിലേക്ക് നമ്മളെ പുഷ്ടിപ്പെടുത്താണ്? ഏറ്റവും ഉന്നത രീതിയിലുള്ള ഭക്തി സേവനത്തെ പുഷ്ടിപ്പെടുത്തുന്നതിനാണ് പുഷ്ടിപ്പെടുത്തുന്നു. വൈഷ്ണവ മതത്തിലെ വിഷ്ണു സ്വാമി വിഭാഗത്തിൻ്റെതായ വല്ലഭ സമ്പ്രദായം കൃഷ്ണനെ ആരാധിക്കുന്നത് പുഷ്ടിമാർഗത്തിലാണ്. അപ്പൊ വൈഷ്ണവ സമ്പ്രദായത്തില് വല്ലഭ സമ്പ്രദായത്തിലുള്ളവര് ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയാണ്? പുഷ്ടിമാർഗത്തിലാണ് ഭഗവാൻ ആരാധിക്കുന്നത്. അതുപോലെ തന്നെ ദ്വാരകാവാസികൾ ഭഗവാൻ ആരാധിക്കുന്നത് എങ്ങനെയാണ്? ഗുജറാത്തികൾ, അതായത് ഗുജറാത്തികളാണ് പറയുന്നത്. പൊതുവെ പുഷ്ടിമാർഗത്തിൽ ബാലകൃഷ്ണ സേവയിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ്ക്ക് ജയ്. നിത്തായി ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ലേ മാതാജി? 14-നും ഹരേ കൃഷ്ണ 14-ാമത്തെ ലെസന്റെ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല? വിട്ടിട്ടില്ലേ? ഇട്ടിട്ടില്ലായിരുന്നു മാതാജി. 16 മൂന്ന് ചാപ്റ്റർ ഉണ്ടായിരുന്നു. 15, 16 ഇന്ന് എടുത്തതല്ലേ? 14-ന്റെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ഓർമ്മിക്കണ്ടേ? മാതാജി 13-ന്റെ ഇല്ലല്ലോ. 13 വരെ നമുക്ക് എക്സാം വന്നതല്ലേ? ലൈവ് ഓപ്പൺ ആവാൻ പറഞ്ഞത് വലിയ